സൂര്യൻ അല്ല ചന്ദ്രഗ്രഹണം ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പൊ അടുത്ത സമയത്ത് ഉണ്ടാവും. അവിടെ എല്ലാരും പോയിട്ട് അത് ഉണ്ടായി ഉറപ്പായാലും നിർത്തിയിരിക്കാം എന്ന് പറയാം. പിന്നെ വലിയ സംഗതിയാണത്. ഇപ്പൊ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാ പറയുന്നത്. ഇനിയൊരു അഞ്ച് കൊല്ലത്തൊക്കെ ഉണ്ടാവില്ല ഇത്ര വലിയ അത്രയും വലിയ ഗ്രഹണമാണെന്നാ പറയുന്നത്. അതുകൊണ്ട് ആ ഗ്രഹണത്തിൽ സർവ്വസാധനം വിഷം ഉണ്ടാകുന്നു പറയുന്ന പേപ്പറില്. അള്ളാഹുവിന്റെ എല്ലാ വിഷവും ബുദ്ധിമുട്ടും എല്ലാം രേഖപ്പെടുത്തി തരട്ടെ. പിന്നെ ശംസവർമ്മറ കണ്ണണ്ണ മകൻ ഇബ്രാഹിം എന്ന കുട്ടി മരിച്ച ദിവസം ഒരു ഗ്രഹണം ഉണ്ടായി. അപ്പൊ ആളുകൾ പറയാൻ തുടങ്ങി റസൂലുള്ളാഹിന്റെ മകൻ മരിച്ചതിന്റെ പേരിലാണ് സൂര്യഗ്രഹണം ഉണ്ടായത്. പറഞ്ഞു അല്ല അല്ല, ഒരാളുടെ മരണത്തിന് വേണ്ടിയോ ഒരാളുടെ ജനനത്തിന് വേണ്ടിയോ സൂര്യനും ചന്ദ്രനും ഗ്രഹണമുണ്ടാവുകയില്ല. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണിത്. ഈ സൂര്യനും ചന്ദ്രനും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമായതുപോലെ അത് രണ്ടിന്റെ ഇടയിൽ കുടുങ്ങി അങ്ങനെ മറിഞ്ഞു പോകുന്ന ആ ഗ്രഹണം അതും അള്ളാഹുവിന്റെ ആയത്താണ്. അതുകൊണ്ട് നിങ്ങളത് കണ്ടാൽ അള്ളാഹുവിലേക്ക് മടങ്ങുക, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുക, ഉടരുക എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല അങ്ങനെയുള്ള ഏത് വിഷമങ്ങൾ വന്നാലും നമ്മുടെ വിഷമത്തിൽ പെടുത്താതിരിക്കട്ടെ. എല്ലാ ആപത്തിലൊന്നും അല്ല രക്ഷപ്പെടുത്തി തരട്ടെ. എല്ലാ വിഷമത്തിലൊന്നും അല്ല ഞങ്ങളെ രക്ഷപ്പെടുത്തട്ടെ. വിഷപ്പനിയോ അല്ലെങ്കിൽ വിഷമുള്ള മറ്റ് സംഗതികളോ ഒന്നും ഞങ്ങളിലേക്ക് വരുത്തല്ലേ അല്ലാ. ഞങ്ങളെ നീ സലാമത്താക്കി തന്നെ അല്ലാ. ഞങ്ങളെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. എന്റെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ കേരള